ബിഗ് ബോസ് വിന്നറുടെ കപ്പ് തിരികെ നൽകാം. അഖിൽ മാരാരുടെ മറുപടി. ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തുള്ള ആൾക്കാർക്കും ബിഗ് ബോസിൻ്റെ തലപ്പത്തുള്ള ആൾക്കാർക്കും വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ് ഇതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 5 മത്സരാർത്ഥിയായിരുന്ന ശോഭയ്ക്കെതിരെ സീസൺ 5 വിജയിയായ അഖിൽ മാരാർ. ശോഭയാണ് വിജയ് എന്നാണ് ഇപ്പോഴും പലരോടും ശോഭ പറയുന്നത്. തൻ്റെ കയ്യിലുള്ള ബിഗ് ബോസ് വിന്നറുടെ ട്രോഫി വേണമെങ്കിൽ തിരിച്ചു നൽകാം എന്നും അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തുള്ള ആൾക്കാർക്കും ബിഗ് ബോസിൻ്റെ തലപ്പത്തുള്ള ആൾക്കാർക്കും വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണിതെന്നാണ് അഖിൽ മാരാരുടെ വാക്കുകൾ. സീസൺ 7 ഫിനാലെ നടക്കുന്ന ദിവസം ദയവായി അവിടേക്ക് എന്നെ വിളിക്കുക, ഞാൻ അവിടെ വരാം. സീസൺ 5 എനിക്ക് ലഭിച്ച കപ്പ് കൊണ്ടായിരിക്കും ഞാൻ വരുന്നത്. ആ കപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ ശോഭയ്ക്ക് നൽകൂ. ഇങ്ങനെയാണ് അഖിൽ മാരാർ പറയുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനവും സ്വസ്ഥതയും എനിക്കോ ബിഗ് ബോസിനോ പ്രേക്ഷകർക്കോ ശോഭ തരുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമേൽ ശല്യമാണ്. ജയിച്ചത് ഞാനല്ല, ശോഭയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. കാണുന്ന ആൾക്കാരുടെ മൊത്തം ശോഭ ഇത് പറയുന്നുണ്ട്. 3% വോട്ട് കിട്ടിയ ശോഭ 85% വോട്ട് കിട്ടിയ എന്നെയും എനിക്ക് വോട്ട് ചെയ്ത പ്രേക്ഷകരെയും കോമാളിയാക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. 2.5 വർഷത്തോളമായി ഇത് സഹിക്കുന്നു. ഇതുപോലെ അസൂയയുള്ള വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. പലപ്പോഴും PR എന്നാണ് പറയുന്നത്. ജനങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് വോട്ട് ചെയ്തത് എന്ന് ശോഭ മനസ്സിലാക്കണം. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് ശോഭ ആരെയാണ് PR ഏൽപ്പിച്ചതെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിൽ പോകുന്ന സമയം എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലായിരുന്നു. ബിഗ് ബോസിൽ പോയി ഒരു 25 ദിവസം പിടിച്ചു നിൽക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ കടങ്ങളെല്ലാം ഒരു പരിധിവരെ തീരുമെന്ന് കരുതി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ഞാൻ ആ 10 പൈസ കൊടുത്ത് ആർക്കെങ്കിലും PR നൽകുമെന്ന് തോന്നുന്നുണ്ടോ? അഖിൽ മാരാർ പറഞ്ഞു. അഖിലിൻ്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമ്പോൾ ശോഭയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഏതായാലും വെയിറ്റ് ചെയ്യാം, നമുക്ക് കാത്തിരിക്കാം ശോഭയുടെ വാക്കുകൾക്കായി. അതുപോലെ തന്നെ അഖിലിൻ്റെ സ്വസ്ഥതയ്ക്ക് ഒരു പരിഹാരവുമായി ബിഗ് ബോസ് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.